കോവിഡ് പ്രതിരോധ കാലത്ത് ഈ രാഷ്ട്രീയ പോര് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും BJP ആയാലും വലിയ രീതിയിലാണ് കേരളത്തിൽ നടക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് നോക്കുമ്പോൾ. അത് പക്ഷേ സാമാന്യ വിഭാഗങ്ങൾക്കിടയിൽ വലിയ രീതിയിലൊരു അസംതൃപ്തി ഉണ്ടാകത്തില്ല. പറയാം, ഒരിക്കൽ പോലും ഞങ്ങളുടെ അടുത്ത നിലപാടാണ്. ഞാൻ ഇവിടെ ഈ ഹാളിൽ വെച്ചാണ് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി വിളിച്ചുകൂട്ടി ഏറ്റവും ഒടുവിൽ. ആ സമയത്തും അതുപോലെ ഇവിടെ നടത്തിയിരിക്കുന്ന എല്ലാ ഈ പറഞ്ഞ വീഡിയോ കോൺഫറൻസിലും ഞാൻ എൻ്റെ നേതാക്കന്മാർക്ക് എല്ലാം കൊടുത്ത നിർദ്ദേശം ഒരിക്കൽ പോലും പൊളിറ്റിസൈസ് ചെയ്യരുത്. ഇതൊരു ക്രൈസിസാണ്, ഒരു മഹാമാരിയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അറിയാമല്ലോ, ഒരു എപ്പിഡമിക് ആയിട്ടുള്ള ഒരു രോഗം ഇതല്ലേ, ഇത് മഹാമാരിയല്ലേ. ഒരു മഹാമാരി ഉണ്ടായിക്കഴിഞ്ഞാൽ ചുരുങ്ങിയത് അതിൻ്റെ ഇമ്പാക്റ്റ് അവസാനിക്കണമെങ്കിൽ 4 years 4 വർഷം എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വരാൻ പോകുന്ന ദിവസങ്ങളും ദുരന്തപൂർണ്ണമാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ ആശയക്കുഴപ്പമൊന്നും ഉണ്ടാകാതെ കൊണ്ടുപോകാൻ നോക്കണം എന്ന് പറഞ്ഞു. പക്ഷേ CPM അതിനെ പൊളിറ്റിസൈസ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് ഞങ്ങൾ പ്രതിരോധിച്ചത്. ഇവിടെ ഈ കോവിഡ് നടക്കുന്ന കാലത്തല്ലേ ഭീകരമായ അഴിമതികൾ പലതും നടന്നത്. അത് ഞെട്ടിപ്പിക്കുന്നല്ലേ, തുറന്ന് കാട്ടണ്ടേ. സ്പ്രിംഗ്ലർ തീർന്നില്ല, കോറികൾക്ക് ലൈസൻസ് കൊടുത്ത് തീർന്നില്ല. അത് അബ്കാരി കോൺട്രാക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ലൈസൻസ് കൊടുത്തത് ഓരോ ഇഷ്യൂസ് നിങ്ങൾ എടുക്കൂ. എല്ലാം അഴിമതിയോട് ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വൃത്തികെട്ട കഥകളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അത് പറയണ്ടേ. കോവിഡ് ഇവിടെ രോഗമുണ്ടായിരുന്നു പറഞ്ഞിട്ട് നിങ്ങളുടെ കള്ളക്കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണോ ആ കോവിഡ് ഉപയോഗിക്കേണ്ടത്? കോവിഡ് മഹാമാരിയെ പ്രതിരോധിക്കേണ്ടത് ഒറ്റക്കെട്ടായിട്ടാണ്. കോവിഡ് പ്രതിരോധ രംഗം ഒരു കൊയ്ത്തുകാലമായിട്ടാണ് CPM കണ്ടത്.